ഹലോ ഗൈസ്, എല്ലാവർക്കും എസ്റ്റെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് സൺകൊണിയൂർ എന്ന കിളിയെക്കുറിച്ചാണ്. ഇതിനെങ്ങനെ വളർത്താമെന്നും ഇതിൻ്റെ പരിപാലന രീതി എങ്ങനെയാണെന്നും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. തുടക്കക്കാരും ഇനി ഇതിനെ വളർത്താൻ ആഗ്രഹമുള്ളവരും ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഒട്ടും പറഞ്ഞ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം തന്നെ ഇത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൺഫ്ലവറിൻ്റെ വിത്ത്, മാതള നാരങ്ങ, പപ്പായ, മുളപ്പിച്ച ധാന്യങ്ങൾ. ഇത് കൊടുക്കുന്നത് അവയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, സീഡ് മിക്സ്. ഇത് നമുക്ക് ഒട്ടുമിക്ക പെറ്റ് ഷോപ്പിലും ലഭ്യമാണ്. ഹാൻഡ് ഫീഡിംഗ് ഫോർമുല. ഇത് 3 മാസം വരെ പ്രായമായ കിളികൾക്ക് കൊടുക്കേണ്ടതാണ്. 3 മാസം കഴിഞ്ഞാലും ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇനി ഡീവാമിങ് ചെയ്യുമ്പോഴും അതിൻ്റെ മരുന്ന് ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. ഇതുപോലുള്ള കോസ്റ്റ്ലി ബേഡിനെ വാങ്ങുമ്പോൾ ബ്രീഡറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ ഇതിൻ്റെ മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ DNA എടുക്കേണ്ടതാണ്. DNA എടുത്താൽ മാത്രമേ ഇതിൻ്റെ മെയിലും ഫീമെയിലും തിരിച്ചറിയാൻ കഴിയൂ. പിന്നെ ഇതിനെ പെയർ ചെയ്യുമ്പോൾ ഡിഫറെൻറ്റ് ബ്ലഡാണ് വേണ്ടത്. ഡിഫറെൻറ്റ് ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഒരമ്മയുടെ മക്കളാകാൻ പാടില്ല. സൺകൊണൂർ എന്ന് പറയുമ്പോൾ 3 വിഭാഗമുണ്ട്. ഒന്നാമത്തത് നോർമൽ കൊണിയൂർ, രണ്ടാമത്തത് റെഡ് ഫാക്ടർ കൊണിയൂർ, മൂന്നാമത്തത് യെല്ലോ ഡൊമിനൻ്റ്. പിന്നെ ഇതിൻ്റെ റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനൊരു ഫിക്സഡ് റേറ്റ് ഇല്ല. പല സമയത്തും പല റേറ്റ് ആയിരിക്കും ഇതിനുള്ളത്. ചില സമയത്ത് ബ്രീഡിങ് കൂടുതലുള്ള ടൈമായിരിക്കും, ചില സമയത്ത് കുറച്ചുള്ള ടൈമായിരിക്കും. അപ്പോൾ ബ്രീഡിങ് കൂടുതലുള്ള സമയത്ത് റേറ്റ് വളരെ കുറവായിരിക്കും, കുറവുള്ള സമയത്ത് വളരെ കൂടുതൽ റേറ്റ് ആയിരിക്കും. പിന്നെ ബ്രീഡിങ് ആണ് പ്രായം എന്ന് പറഞ്ഞാൽ ഒരു 2.5 വയസ്സാകുമ്പോഴാണ്. 2.5 വർഷം കഴിയുമ്പോൾ ബ്രീഡിംഗ് ബോക്സ് വെക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും സംശയം വല്ലതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ